ഹലോ, എന്തുണ്ട് വിശേഷം? ഞങ്ങളിതാ രാവിലെ എണീറ്റ് മഞ്ഞിങ്ങനെ കോരിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും കാനഡയിലേക്ക് മൂവ് ചെയ്യാണ്. എന്നാൽ പിന്നെ കമ്പാരിറ്റീവ്ലി തണുപ്പ് കുറവുള്ള ഏതെങ്കിലും ഒരു സിറ്റിയിലേക്ക് മൂവ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് മിക്കവാറും എല്ലാവരും വാൻകൂവർ അല്ലെങ്കിൽ ലോവർ മെയിൻലാൻഡ് BCയിലെ ലോവർ മെയിൻലാൻഡിലേക്ക് മൂവ് ചെയ്യണതിൻ്റെ ഒരു കാരണം ഇതാണ്. നമ്മൾ താമസിക്കുന്ന സറി എന്ന സിറ്റിയിലെ ഈ വർഷത്തെ വിൻ്ററിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി സ്നോഫോളാണ് കേട്ടോ ഈ വർഷം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് അൽത്തു ദേണ്ട മഞ്ഞിങ്ങനെ കുത്തിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒത്തിരി വെളുപ്പിനെയൊന്നും അല്ല ഡ്യൂട്ടി. 8:25 ആയിട്ടുള്ളൂ. 9 o'clock അൽത്തുനിൽ ലോഗിൻ ചെയ്താൽ മതി. അത് കഴിയുമ്പോഴത്തേനും ഞാനും എത്തും. അങ്ങനെ ഒരു മാസം കൂടി വീണ്ടും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്വാഗതം ഞാൻ അറിയിക്കുകയാണ്. ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഒരു വീഡിയോ ചെയ്തിട്ട്. കാരണം വേറെ ഒന്നുമല്ല, നല്ല തണുപ്പ്, പുറത്തൊന്നും ഇറങ്ങണില്ല, പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് അങ്ങനെ ഒരു അപ്ഡേറ്റ് തരാനില്ല, ഇമിഗ്രേഷനെ പറ്റി ഒരു അപ്ഡേറ്റ് തരാനില്ല, അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പം എന്തിനെപ്പറ്റി വീഡിയോ എടുക്കും എന്ന് കരുതിക്കൊണ്ടിരുന്നപ്പോഴാണ് വാൻകൂവർ അതിശക്തമായ വിന്ററാണ് ഇപ്പോൾ കുട്ടികളെ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ നിർത്തിയത്. നമ്മൾ കാനഡയിൽ വന്നിട്ട് 4ാമത്തെ വിന്ററാണ് കേട്ടോ നമ്മളിപ്പം എക്സ്പീരിയൻസ് ചെയ്യണത്. ആദ്യത്തെ ഒരു വർഷം ക്യാംലൂപ്സിലും ബാക്കി ഇപ്പം 3 ഇവിടെ സറിയിലാണ്. പക്ഷേ ഈ 4 വിന്ററിൽ വെച്ച് ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വിന്റർ നമ്മൾ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ആദ്യമായിട്ട് സ്നോഫോൾ കാരണം നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാതിരുന്നു. വണ്ടി എടുക്കാൻ പറ്റണില്ല, വീട്ടിൽ നിന്ന് വണ്ടി പുറത്തെടുക്കാൻ പറ്റാതെ ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ ദിവസം ഓഫായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു സ്നോഫോൾ നമ്മൾ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണത്. ഇവിടെ കുറേ പുതിയ പിള്ളേരുടെ സ്റ്റേറ്റസ് ഒക്കെ ഞാനിങ്ങനെ കണ്ടു. കഷ്ടപ്പെട്ട് വാൻകൂവർ എന്നപ്പോൾ ഇങ്ങനെയാണ്. പക്ഷേ മക്കളെ, നിങ്ങൾ കാനഡയിലെ മറ്റ് പ്രൊവിൻസിലെ സ്നോഫോൾ കാണാത്തതുകൊണ്ടാണ് ഇതിനെപ്പറ്റി പരാതി പറയണത്. ഇപ്പോഴും നമ്മളാണ് കുറവ്. ഈ വിന്റർ നമ്മൾ ഭയങ്കര വിന്റർ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ അവസ്ഥയെ ഞാൻ ആലോചിക്കണേ. ശരിക്കും അതിഗംഭീരമായ സ്നോഫോൾ കിട്ടുന്ന മറ്റ് പ്രൊവിൻസിലുകളെ ആളുകൾ എങ്ങനെ ജീവിക്കണമെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവണില്ല. അത് മാത്രമല്ല, ഇന്നിപ്പം തേഴ്സ്ഡേ നമ്മൾ വീഡിയോ എടുക്കണത്, നമുക്കൊരു സ്നോ സ്റ്റോം വാർണിംഗ് വന്നിട്ടുണ്ട്. ഹെവി സ്നോ സ്റ്റോം ഇന്ന് മിഡ് നൈറ്റ് മുതൽ വരും, നാളെ ഉച്ച വരെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് പ്രമാണിച്ച് ഞങ്ങൾക്ക് നാളെ, ഞങ്ങൾക്കല്ല കേട്ടോ, എനിക്ക് നാളെ ഓഫ് എന്തായാലും ഓഫീസിൽ നിന്ന് തന്നു. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐ എം ഫ്രീ. എനിക്ക് ഒരാഴ്ച അവധിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ക്ലൈമറ്റ് ഭയങ്കര മൂടിയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടൊക്കെ നമുക്കിങ്ങനെ ഫ്ലൂ, പനിയുടെ ചില ലക്ഷണങ്ങൾ, തൊണ്ടവേദന, ചുമ, അങ്ങനെ എല്ലാവർക്കും അസുഖങ്ങളൊക്കെ ഉള്ള ഒരു സീസണാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൈൻഡ് ഓഫ് ഹൈബർനേഷൻ മോഡിലായിരുന്നു കുറച്ച് കാലങ്ങളായിട്ട്. പക്ഷെ നമ്മുടെ പേഴ്സണൽ ലൈഫൊക്കെ കാര്യമായിട്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീണ്ടും എല്ലാ ഒരു മാസം കൂടുമ്പോഴും വീഡിയോയിൽ വന്നിട്ട് പറയും, നിങ്ങൾ മറക്കരുത് ചാനൽ എന്ന് പറയണ പോലെ വീണ്ടും പറയാണ്, വീഡിയോ ഇട്ടില്ലെങ്കിലും നിങ്ങൾ മറക്കരുത് നമ്മളേട്ടോ. നമ്മുടെ ചാനൽ ഇടയ്ക്കൊക്കെ വീഡിയോ വരുമ്പോൾ അതൊക്കെ കാണുക. ഓൾറൈറ്റ്. അപ്പം ഇനി എന്താണ്, ജോലിക്ക് പോവാണ് ഞാൻ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ രാത്രി മുതൽ ഹെവി സ്നോ സ്റ്റോം ആണല്ലോ. അപ്പം അതിൻ്റെ മുൻകരുതൽ എന്ന വിധം നമുക്ക് അടുത്ത ഒരാഴ്ചത്തേക്കുള്ള ഗ്രോസറി മറ്റ് സപ്ലൈ എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ പദ്ധതി. ഓക്കെ, നമ്മുടെ ഓഫീസ് ബാൽക്കണിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ഹോളിഡേ ആയതുകൊണ്ട് ഞാനൊരു ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു, അത് ഇന്ന് തന്നെ ചെയ്യാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്ക്, പൈപ്പൊക്കെ ഇങ്ങനെ ഐസായി കിടക്കുക. നമുക്ക് ഇൻസ്പെക്ഷനൊന്നും കണ്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല, വെള്ളമെല്ലാം ഐസായി കിടക്കുമല്ലേ പുറത്ത് കിടന്നിട്ട്. ലാസ്റ്റ് വിൻ്ററിൽ നമ്മൾ ഇൻസ്പെക്ഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ബുദ്ധിമുട്ടാണ് പുറത്തിറങ്ങുന്നതും ഇതെല്ലാ പരിപാടിയും. ഇത് റൂഫ് ഡ്രെയിൻ എന്നുള്ളതെല്ലാം ഇങ്ങനെ ഐസായി കിടക്കുകയാണ്. അപ്പോൾ ലിറ്ററലി നമുക്ക് ഇൻസ്പെക്ഷൻ കണ്ടക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ. എന്നാലും കുഴപ്പമില്ല, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാമല്ലോ. ഇത് പൽത്തു റിച്ച്മണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ വർക്ക് ചെയ്യണേ. അവിടെ നിന്ന് അൽത്തുനെ പിക്ക് ചെയ്ത് നമ്മൾ വീണ്ടും സറിയിൽ പോവാണ്. അപ്പോൾ ഞാൻ സത്യത്തിൽ ഈ സറി ടു റിച്ച്മണ്ട് ടു സറി, ഇങ്ങനെ ഇവിടെ മൊത്തം ഷട്ടിലടിക്കലാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അവിടെ നമ്മൾ നേരെ സൂപ്പർ സ്റ്റോറിൽ പോയപ്പോൾ സൂപ്പർ സ്റ്റോറിൽ ഒരിക്കലും ഇല്ലാത്ത നല്ല അടിപൊളി തിരക്ക്. പ്രത്യേകിച്ച് ഇന്ന് സ്നോ സ്റ്റോം ഉള്ളതുകൊണ്ട്, ഈ വീക്കെൻഡ് ക്രിസ്മസ് ആണ്, നാളെ ഒന്നും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നറിയുന്നതുകൊണ്ട് ആളുകളൊക്കെ ഭയങ്കര റഷാണ്. മൊത്തത്തിൽ ഹെവി ട്രാഫിക്കും ഷോപ്സ് എല്ലാം ബിസിയാണ്.
അപ്പോൾ ഞങ്ങളങ്ങനെ ഫ്രഷ്കോയിൽ വന്ന് നമുക്ക് വേണ്ടതായിട്ടുള്ള സംഭവങ്ങളെല്ലാം എടുത്തു. നമ്മൾ മീറ്റൊക്കെ ഫ്രഷ്കോന്നാണ് വാങ്ങുക. ഇനിയിപ്പോൾ എന്തായാലും ഈ വീക്കെൻഡ് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാ സംഭവങ്ങളും വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വീക്കെൻഡ് അടിച്ചു പൊളിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നാട്ടിലെ പോലെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത എന്നുള്ളതല്ല. സ്നോ ഉണ്ട് എന്ന് പറഞ്ഞാൽ സ്നോ ഉണ്ടായിരിക്കും. അതാണ് ഇവിടുത്തെ ഇതുവരെയുള്ളൊരു വെപ്പ്. അപ്പം ഞങ്ങളിവിടെയുള്ളവരെല്ലാവരും ഒരു ഹെവി സ്നോഫോളിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. ഇത് കഴിഞ്ഞിട്ടും ലോ മെയിനിൽ ഞങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ പെട്ടെന്നൊരു കുറച്ച് പേര് നമ്മളോട് ചോദിച്ചു എന്താണ് എവിടെ പോയി എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് ചെറിയൊരു അപ്ഡേറ്റ് എന്നുള്ള പോലെ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. എല്ലാവർക്കും മെറി ക്രിസ്മസ്. താങ്ക് യു.